ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചൈനയിലെ സിയാൻ ജോത്തോങ് യൂണിവേഴ്സിറ്റിയിലെ ഹാർട്ട് ഓസ്കൾട്ടേഷൻ റൂമിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് നമ്മുടെ ഡമ്മി വരുന്നത്. ഈ ഡമ്മിയിലാണ് നമുക്ക് ഓസ്കൾട്ട് ചെയ്തിട്ട് കേൾക്കാൻ പറ്റുന്നത്. ഇവിടെ ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പെറോക്സിസോമൽ വെൻട്രിക്കുലർ ടെക്കിക്കാർഡിയാണ് എന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫുള്ള് ഒരു ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അനോട്ടേഷൻ മൊത്തം കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതിന് ശേഷം നമ്മളിവിടെ ഓസ്കൾട്ടേഷൻ ഏരിയയിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡമ്മിയിൽ എവിടെയാണ് വെച്ച് കഴിഞ്ഞാൽ കേൾക്കുക എന്നുള്ളത് പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം നമ്മൾ ഈ ഒരു സ്ക്രീനിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഹാർട്ടിൻ്റെ ഒരു 3D സ്ട്രക്ചറാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ എവിടെയൊക്കെയാണ് അബ്നോർമാലിറ്റീസ് ഉള്ളത് എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ താഴത്തേക്ക് ECG വേരിയേഷൻസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്.